ആദരണീയരായ ഉസ്താദുമാരെ നേതാക്കളെ നല്ലവരാകുന്ന കാരണവന്മാരെ രക്ഷിതാക്കളെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ മാന്യ ശ്രോതാക്കളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ അതിശക്തമായ ഒരു ധർമ്മസമരത്തിലേക്ക് ഇറങ്ങുകയും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനു വേണ്ടിയുള്ള ഈ സമരം അള്ളാഹുവിന്റെ പരിശുദ്ധ സഹായത്തോടെ മഹാന്മാരാകുന്ന മശായിഖുമാരുടെ സ്വാലിഹീങ്ങളുടെ ബറക്കത്തോടെ വളരെ കൃത്യമായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു വലിയ സമ്മേളനം നടത്തേണ്ട സാഹചര്യം നമുക്കറിയാം. ഈമാനുള്ളവർ മുഴുവൻ അഷ്റഫുൽ ഖൽഖ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ഫാസിഖീങ്ങൾ ചില മുബ്തദീങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ കാഴ്ച ചിലയിടങ്ങളിൽ കാണുകയാണ്. ഇത് മുഅ്മിനീങ്ങൾക്ക് സഹിക്കാൻ കഴിയൂ. ഈ സമയത്ത് മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ശുഫാഅത്ത് ലഭിക്കാൻ അവിടത്തോടുള്ള ആ പരിശുദ്ധമായ മഹബ്ബത്ത് ഇവിടെ നിലനിർത്തുവാൻ അതിലൂടെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഒരു വഴി എന്ന നിലക്ക് മാത്രമാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ഈ മഹത്തായ സദസ്സ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിശാലമായി വിശദമായി വിഷയാവതരണമായി തന്നെ ഇവിടെ പ്രഭാഷണങ്ങൾ നടക്കാനുണ്ട്. അതുകൊണ്ട് ഒരു ഔപചാരികതയുടെ ഒരു ഉദ്ഘാടന പ്രഭാഷണം നടത്തുമ്പോൾ സുദീർഘമായിട്ട് സംസാരിക്കാതെ ഏതാനും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് മിനിറ്റുകളെ കൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. ദൂരെ നിൽക്കുന്നവരും അടുത്തു നിൽക്കുന്നവരും എല്ലാവരോടുമായി പറയാനുള്ളത് ഈ മഹത്തായ സദസ്സിൽ ഇരിക്കുന്നതും ശ്രദ്ധിക്കുന്നതും ശ്രദ്ധിക്കുന്നതും ഇലാഹാകുന്ന റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയായിരിക്കണം. ഒരാളോടുമുള്ള വാശിക്ക് വേണ്ടി അല്ല ഇത്, ഒരാളോടുമുള്ള വിദ്വാസം അല്ല ഇത്, ഇത് ശൃംഖലനാപരമായ ഒരു ഫൈറ്റായിട്ട് ആരും കാണാനും പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കടന്നുപോയ 9 പതിറ്റാണ്ട് കാലം പ്രവർത്തിച്ചിട്ട് അത്തരം ഒരു പതിപ്രവർത്തനത്തിന്റെ പട്ടിക സമസ്തയുടെ അജണ്ടയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കമുള്ള ആ പരിശുദ്ധ സംഘത്തിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഭൗതിക താൽപര്യങ്ങൾ ഇല്ലാതെ ഈ പരിശുദ്ധമായ പ്രവർത്തനത്തിൽ പങ്കാളികളാവുക, അള്ളാഹുവിന്റെ ദീന്റെ ഹാദിമികളാവുക എന്നല്ലാതെ വേറെ ലക്ഷ്യമൊന്നുമില്ല. അതുകൊണ്ട് ദൂരെ നിൽക്കുന്നവർ അടുത്തു നിൽക്കുന്നവർ എല്ലാവരും ഒരു ആത്മാർത്ഥമായ മനസ്സോടുകൂടി നിഷ്കളങ്കമായ മനസ്സോടുകൂടി ചിലതൊക്കെ പഠിക്കാനും ചിലതൊക്കെ പകർത്താനും ചിലതൊക്കെ തിരുത്താനും ഇന്നത്തെ ദിവസം തയ്യാറാകേണ്ടതുണ്ട്. കാരണം മഹാനാകുന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിച്ച യഥാർത്ഥമായ ദീൻ, ആ ദീൻ ഏത് കാലത്തും ഏത് ലോകത്തും ഇവിടെ നിലനിർത്തേണ്ടതുണ്ട്. അതാണല്ലോ പണ്ഡിതന്മാരുടെ ബാധ്യത, അതാണല്ലോ വിശ്വാസിയുടെ ബാധ്യത, അതാണ് പരിശുദ്ധ ദീന്റെ പ്രബോധകന്മാരുടെ പ്രവർത്തകന്മാരുടെ ബാധ്യത. ഈ ഒരു ബാധ്യത ഇവിടെ നിർവഹിക്കുന്ന സമയത്ത് സ്വാഭാവികമായും അള്ളാഹുവിന്റെ ദീന്റെ എതിരാളികളായി ഏത് വേഷം കെട്ടിക്കടന്നു വരുന്നവരാണെങ്കിലും അവരെ മുഖം നോക്കാൻ നമുക്ക് പാടില്ല. ചിലപ്പോഴെങ്കിലും ചില ആളുകൾ പറയും, നിങ്ങൾ ഇങ്ങനെ മുടറോട്ടിൽ വെച്ച് സംസാരിച്ചു പോകരുത്, നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു അടച്ചിട്ട റൂമിൽ വെച്ചിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനകാംക്ഷികളാകുന്ന ചില ആളുകൾ കടന്നു വരും.
അത്തരക്കാരോടും ഇവിടെ ഉണർത്താനുള്ളത്, നമുക്ക് പരസ്യമായി പറഞ്ഞാലും രഹസ്യമായി പറഞ്ഞാലും അത് നാവുകൊണ്ടുള്ള ഇജ്തിഹാദാണെങ്കിലും അത് എഴുത്തുമുഖേനയാണെങ്കിലും അത് പണ്ഡിതോചിതമായിട്ടാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും ലക്ഷ്യം ഇവിടെ നാളെ പരലോകത്ത് രക്ഷപ്പെടലാണ്. വേറെ ഒരു ലക്ഷ്യം നമുക്കില്ല. അതുകൊണ്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ നാട്ടിലെ ഇവിടെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാവുക എന്നത്, ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മുടെ അജണ്ടയിലേക്ക് കടന്നു വരുന്നില്ല. നമ്മളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണം. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പ്രസംഗിച്ചു പോയി. ആളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇന്ന് അദ്ദേഹമൊക്കെ ഭൗതിക ലോകത്ത് അദ്ദേഹത്തെ അറിയപ്പെടുന്നത് തന്നെ ഒരിക്കൽ പോലും മതത്തിന്റെ പരിസരത്ത് നിൽക്കാനുള്ള ധാർമ്മികമായ അവകാശമില്ലാത്ത വ്യക്തികളിലാണ് അദ്ദേഹത്തിന്റെ പേരുകളൊക്കെ ഇവിടെ എല്ലാവരും എണ്ണുന്നത്. കാരണം അദ്ദേഹം ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്യുന്നവനാണ്. അദ്ദേഹം ഇവിടെ പരിശുദ്ധ ദീനിനെയും പരിശുദ്ധരാകുന്ന സ്വലഹികളെയും പരിശുദ്ധരാകുന്ന മഹാരഥന്മാരെയും ആക്ഷേപിക്കുന്ന ഒരുത്തരാണ്. അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് പറയുക എന്ന തലത്തിൽ രംഗപ്രവേശം നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത് മുഴുവനും ഹബീബാകുന്ന നബി തങ്ങളെ വേദനിപ്പിക്കുന്ന തലത്തിലായിരുന്നു. ഒറ്റ ഉദാഹരണമാണ്, നിങ്ങൾക്കത് ബോധ്യമാവും. അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെ ഇടത് വലത് ആലോചിക്കാതെ തിരിഞ്ഞു നോക്കാതെ അതേ രൂപത്തിൽ അത് അംഗീകരിച്ചേ പറ്റൂ എന്ന് പരസ്യമായി ഇവിടെ പറഞ്ഞത് ഇവൻ ആലോചിക്കണം, ഇവന്റെ അനുയായികൾ ആലോചിക്കണം. ഇത് ഖാലിഖാകുന്ന അള്ളാഹു പൊരുത്തപ്പെടുന്നു. ഇത് അമ്പിയാക്കൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നു. കോടാനുകോടി മലായിക്കത്ത് ഇഷ്ടപ്പെടുന്നു. കടന്നുപോയ സ്വാലിഹ്യങ്ങൾ അഹിമത്ത് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നു. ഹബീബാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരാൾ ഇവിടെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഇത് ഹബീബാകുന്ന നബി തങ്ങളുടെ പാത്രമാണ്, ഇത് ഹബീബാകുന്ന നബി തങ്ങളുടെ മുടിയാണ്, ഇത് ഹബീബാകുന്ന നബി തങ്ങളുടെ മകനാണ്, ഇത് ഹബീബാകുന്ന നബി തങ്ങളുടെ ശരീരത്തിൽ ധരിച്ച കുപ്പായമാണ്, ആ നബി തങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞാൽ പിന്നീട് ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതാർക്ക് വേണ്ടിയാണോ ഇവൻ പറഞ്ഞത്, ഇവൻ ഇതാർക്ക് വേണ്ടിയാണ് പറഞ്ഞത്? സുന്നത്ത് ജമാഅത്തെന്ന് പറഞ്ഞാലും ശരീഅത്തെന്ന് പറഞ്ഞാലും ഇസ്ലാം ദീൻ എന്നൊക്കെ പറഞ്ഞാലും ഏത് പേര് അവൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇവൻ ഇത് ആർക്ക് വേണ്ടിയാണ് പറഞ്ഞത്? അവന്റെ സംസാരത്തിൽ തന്നെ വന്നല്ലോ അല്ലാഹുവിന്റെ പരിശുദ്ധതയെ വികലമാക്കാൻ വേണ്ടി വിഗ്രഹത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്ന രൂപത്തിൽ ഇവിടെ ഏത് പേരിൽ വന്നാലും അത് തുരിയക്കത്തിന്റെ പേരിൽ വന്നാലും ഔലിയാക്കളുടെ പേരിൽ വന്നാലും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂല എന്ന് ഇവൻ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. എന്നാൽ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത്, പറയേണ്ടി വന്നത് കേരളക്കാർക്കറിയാം. കേരളക്കാർ മുമ്പിൽ അതൊക്കെ പറയുമ്പോൾ ഒരു തമാശയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോഴിക്കോടിൽ പാത്രം വന്ന കഥയുണ്ടല്ലോ. ആ പാത്രം വന്നതിനു ശേഷം എ പി വിഭാഗത്തിന്റെ അവസ്ഥ എന്താറിയോ? അവർ പരസ്പരം കാണുമ്പോൾ അതിനെപ്പറ്റി അനുകൂലിക്കുക പ്രതികൂലിക്കുക ഒന്നും ചെയ്യാതെ പരസ്പരം കാണുമ്പോൾ ഉള്ളിൽ ഒരു ചിരി, അവരെ ഉള്ളിൽ തന്നെ ഒരു ചിരിയാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എ പി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് കേരളത്തിലെ സമൂഹം ഇനിയുള്ള കാലത്തിൽ അത് കേൾക്കുമ്പോ അദ്ദേഹത്തെ ഒരു കഥാപാത്രമായി ഇവിടെ എല്ലാവരും കാണുന്നത് ഒരു തമാശക്കാരനായിട്ടാണ്. ആ ഒരു തരത്തിൽ ഇപ്പോൾ അവർ തന്നെ എത്തിക്കഴിഞ്ഞു. അവരുടെ പ്രവർത്തകന്മാരോട് തന്നെ പാത്രത്തെക്കുറിച്ച് പറയുമ്പോഴേക്ക് ഒരു ഒതുക്കി പിടിച്ച അടക്കി പിടിച്ച ഒരു ചിരിയാണ് അവർക്ക് മറുപടി, വേറൊന്നും പറയാനില്ല. എന്നാൽ ഇതൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശ്രദ്ധിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പഠിപ്പിച്ച യഥാർത്ഥമായ ദീൻ, ആ ദീനിനെ വളച്ചു കെട്ടില്ലാതെ നേരായ രീതിയിൽ മഹാരഥന്മാരാകുന്ന സ്വഹാബത്തിൽ നിന്ന് താബിഈകളിലൂടെ അത്ബാഴികളിലൂടെ മദ്ഹബിന്റെ പണ്ഡിതന്മാരിലൂടെ സലഫ് സ്വാലിഹീങ്ങളിലൂടെ കൈമാറിക്കിട്ടിയ ആ പവിത്രമായ ദീനിന് പരിശുദ്ധമായ പൈതൃകത്തെ പാരമ്പര്യമായ സംവിധാനത്തെ ഈ കാലഘട്ടത്തിലെ പരിശുദ്ധരാകുന്ന മുഅ്മിനീങ്ങൾക്ക് നേരായ രീതിയിൽ കാണിച്ചു കൊടുക്കണം.
സംസ്ഥയുടെ ബാധ്യത ഇത്രയേ ഉള്ളൂ. അവിടെ ഒരാൾ വന്ന് നിമിത്തങ്ങളെ പേരിൽ പറയുമ്പോഴേക്ക് നിങ്ങൾ ചോദ്യം ചെയ്യരുത്, സനദ് ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് കണ്ണുരുട്ടിയിട്ട് കാര്യമല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ എന്ന് മാത്രമല്ല ഞങ്ങൾ പറയുന്നത്, ഇനി ഒരാൾ അള്ളാഹിന്റെ റസൂലാണ് എന്ന് പറഞ്ഞു വന്നാൽ പോലും റസൂലിന്റെ പേരിൽ ഒരു മുടി ഒരു പാത്രം എന്ന് പറഞ്ഞടക്കണ്ട, അള്ളാഹിന്റെ റസൂലാണ് എന്ന പേരിൽ തന്നെ വന്നിട്ട് പോലും ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങൾ അത് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏത് കാലത്തും അങ്ങനെയാണത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് ഒരു ഭൗതികമായ താൽപ്പര്യവും ഇല്ല. ഈ വിഷയത്തിൽ ഞങ്ങളുടെ മനസ്സിൽ ഒരേ ഒരു ചിന്തയാണുള്ളത്, അബീബാഗിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരിക്കലും കളവ് പറയാൻ അനുവദിക്കാൻ പാടില്ല. ആരെങ്കിലും കളവ് പറയുന്നുണ്ടെങ്കിൽ സാധാരണക്കാരാകുന്ന മുഅ്മിനീങ്ങൾ അതിൽ പെട്ടുപോകാൻ പാടില്ല. ഈ ഒരു നല്ല നിയ്യത്ത് മാത്രമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ഇവിടെ പറയാനുണ്ട്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാനൊരു ആമുഖം എന്ന രീതിയിൽ പറയട്ടെ. സമസ്ത കേരള ജമ്മിയ തിരുവലമയെ നയിച്ചിട്ടുള്ളത്, ഇതിനെ സ്ഥാപിച്ചിട്ടുള്ളത്, ഇതുവരെ നേതൃത്വം നൽകിയിട്ടുള്ളത് ആരെന്ന് പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം. അത് മഹാരഥന്മാരാകുന്ന ഔലിയാക്കളാണ്, പരിശുദ്ധരാകുന്ന സ്വാലിഹീങ്ങളാണ്, മഹാരഥന്മാരാകുന്ന ആരിഫീങ്ങളാണ്. അത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. ആ പരിശുദ്ധരാകുന്ന മഹാരഥന്മാരിൽ ഒരാൾക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തവരാണ് ശ്രീ മുഹക്കുക്കീൻ കണ്ണിയത്തു ശാദ്ഹു. ഇത് പഠിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനും ബാക്കി കാര്യങ്ങൾ ഇവിടെ പറയുവാനും. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയവൻ പറഞ്ഞത് എന്തായിരുന്നു? മഹാനാകുന്ന കണ്ണിയത്തു ശാദ് അവരുടെ ആളാണ് എന്നാണ് പറഞ്ഞത് അല്ലേ? അതല്ലേ പറഞ്ഞത്? കണ്ണിയത്തു ശാദ് മഹാനാണ്, കണ്ണിയത്തുസ്താദ് വലിയ പണ്ഡിതനാണ്, കണ്ണിയത്തുസ്താദിന്റെ വറക്കത്താണ് അവർക്കുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കണ്ണിയത്തുസ്താദിനെ ധാരാളമായി അവർ പുകഴ്ത്തിയിട്ടുണ്ട് ഇവിടെ. എന്നാൽ ഒരു സത്യം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. 1987-88 കാലഘട്ടം കണ്ണിയത്തുസ്താദ് ജീവിച്ചിരിപ്പുള്ള കാലമാണെന്ന് സംശയപരമായി തങ്ങളുടെ ഹയാത്തിലുള്ള കാലമാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലമാണ്. ഈ മഹാപണ്ഡിതന്മാരൊക്കെ ജീവിച്ചിരിപ്പുള്ള കാലം ചില ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ കടന്നു വന്ന രീതി നമുക്കറിയാം. സഖാഫി സമ്മേളനത്തിൽ ഞങ്ങൾ ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദിനെ ഏറെ വേദനിപ്പിക്കുന്ന പ്രവർത്തനം എ പി അബൂബക്കർ മൗലവിയുടെ ഉള്ളാൾ കുഞ്ഞിക്കോയെ തങ്ങളുടെ നേതൃത്വത്തിലായി കേരളത്തിൽ കുറച്ചാളുകൾ നടത്തുകയാണ്. ആ പ്രവർത്തനം അവർ നടത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംശുദ്ധമായ ദീനീ പ്രബോധന രീതിയെ ഇവിടെ തകർത്തു കളയാനുള്ള ശക്തമായ പോരാട്ടം എ പി വിഭാഗം നടത്തിയപ്പോൾ സമസ്തയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട കണ്ണിയത്തുസ്താദിന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ആ കണ്ണിയത്തുസ്താദിനെ മാറ്റിവെച്ച് ഒരു പുതിയ സംഘടനാ സംവിധാനത്തെ രൂപപ്പെടുത്തി കൊണ്ടുവരികയായിരുന്നു അവർ ആ കാലഘട്ടത്തിൽ. ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദ് പ്രസിഡന്റായി നിൽക്കുന്ന ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേരെ ഇവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഒന്നാം പ്രതി കണ്ണിയത്തുസ്താദ്, രണ്ടാം പ്രതി ശംസുൽ ഉലമ. ഇത് ഉണ്ടോ ഇല്ലേ പേരോട് പറയണം. ഇത് ഉണ്ടായിരുന്നോ ഇല്ലേ പേരോട് പറയട്ടെ. കടന്നുപോയ നാളുപടികൾ ചർച്ച ചെയ്യുമ്പോ എല്ലാം മറക്കണം പൊറുക്കണം എന്ന് പറഞ്ഞു പോയാൽ പോരാ. പഴയകാല സംഭവങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല, ഇനി ഒറ്റക്കെട്ടായി പോകണം എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. ഇത് മതത്തിന്റെ സ്വഭാവമല്ല. ഇത് അള്ളാഹുവിന്റെ ദീന് വേണ്ടിയാണ് പറയുന്നത്. കണ്ണിയത്തുസ്താദ് 93 കൊല്ലം ജീവിച്ചിട്ട് ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ചു പോയ കണ്ണിയത്തുസ്താദ്, ആരിഫീങ്ങളിൽപ്പെട്ട കണ്ണിയത്തുസ്താദ്, വിലായത്തുള്ള കണ്ണിയത്തുസ്താദ്, കറാമത്തുള്ള കണ്ണിയത്തുസ്താദ്, സമസ്തയുടെ മഹാനാകുന്ന പ്രസിഡന്റായിരുന്ന മുഹത്തുക്കീൻ കണ്ണിയത്തുസ്താദ്, ഈ ഉസ്താദിനിൽ എ പി താങ്കൾ തിരിഞ്ഞിട്ടില്ലേ? ഉള്ളാൾ തങ്ങൾ നിങ്ങൾ തിരിഞ്ഞിട്ടില്ലേ? ഈ പറയുന്ന പേരുകളടക്കം അന്ന് പ്രസംഗിച്ചിട്ടില്ലേ?
ഈ പ്രവർത്തനങ്ങൾ മുഴുവനും നടത്തിയതിന്റെ പുറമെ കണ്ണിയ പുസ്താദിന്റെ അധ്യക്ഷതയിൽ നിശാബറ യോഗം ചേർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി വളരെ ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കുമ്പോ ആ നിശാബറ യോഗത്തിന് നേരെ സ്റ്റേ വാങ്ങിയത് ആരായിരുന്നു? കേസ് വിളിച്ചത് ആരായിരുന്നു? ഒന്നാം പ്രതിയായി കണ്ണിയത്ത് സ്വാമിനെ, രണ്ടാം പ്രതിയായി സംശയമയെ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് വക്കീലിനെ പണം കൊടുത്ത് കേസ് നടത്തിപ്പിച്ചത് ആരായിരുന്നു? ഇത് മുഴുവനും പേരോട് നീ ചെയ്തതിനു ശേഷം ഈ നാട്ടിൽ വന്നിട്ട് പറയുകയോ കണ്ണിയത്ത് ഉസ്താദ് ഞങ്ങളാളാണ് ഇല്ലേ? എന്നിട്ട് കണ്ണിയത്ത് ഉസ്താദ് അന്നൊരു ദുആ നടത്തിയതിന് ഇപ്പോൾ ഇവൻ പറയുന്നത് അങ്ങനെ കണ്ണിയത്ത് ഉസ്താദ് നടത്തിയിട്ടില്ല. എടോ അള്ളാന്റെ ഹബീബിന്റെ പേരിൽ കളവ് പറയുന്ന നിനക്ക് ഹബീബിന്റെ ആ നൂറാകുന്ന പരിശുദ്ധ പ്രകാശത്തിലൂടെ ഈ ലോകത്തോടെ ഈണമിതറിയ കണ്ണിയെത്തുന്നവരെ പേരിൽ കളവ് പറയാൻ നിനക്ക് ലജ്ജ ഉണ്ടാവില്ല. കളവ് പറയലാണ് നിന്റെയും നിന്റെ നേതാവിന്റെയും ജോലി. ഞങ്ങൾക്കറിയാം അള്ളാഹുവിനെ ഭയപ്പെടാത്തവനാണ് നീ എന്ന് ഞങ്ങൾക്കറിയാം. നീ ഭയപ്പെടുന്നത് ആരെയാണ് അതും ഞങ്ങൾക്കറിയാം. എന്നാൽ കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ ഒരു ദുആട് നടത്തിയിട്ടില്ല എന്ന് സാധാരണക്കാരെ ബോധ്യപ്പെടുത്താൻ ഈ ശബ്ദം കേൾക്കുന്ന നല്ലവരാകുന്ന മുഅ്മിനീങ്ങളെ എല്ലാവരും മനസ്സിലാക്കിക്കോ. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളുടെ മുഖം കെടാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു ഹദീസ് വായിച്ചിട്ട് കണ്ണിയത്ത് ഉസ്താദ് മഹാനാണ് ഹദീസിൽ പ്രവർത്തിക്കുന്ന ആളല്ല, നബി തങ്ങൾ പറഞ്ഞതാണ് ദുആ ചെയ്യാൻ പാടില്ല, പിന്നെ കണ്ണിയത്ത് സ്ഥലങ്ങൾ ദുആ ചെയ്യൂല എന്ന് പറഞ്ഞിട്ടാണ് നീ നിന്റെ വാദം ഇവിടെ സ്ഥാപിക്കാൻ നോക്കിയത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണ്? കണ്ണിയത്ത് സ്ഥാപി ദുആ ചെയ്തത് എന്താണ്? ഇത് രണ്ടും എല്ലാവരും പഠിക്കണം. നേരത്തെ പേരോട് പ്രസംഗിച്ചിരുന്നത് കണ്ണിയത്ത് സ്ഥാപിന്റെ ദുആ ഞങ്ങൾക്കല്ല ഫലിച്ചത്, അത് നിങ്ങൾക്ക് തന്നെയാണ് എന്ന് പ്രസംഗിച്ച കേസറ്റ് ഇവിടെയുണ്ട്. അത് ഞങ്ങൾ വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ണിയത്ത് സ്ഥാദിന്റെ ദുആനെ അനുകൂലിച്ച് അങ്ങനെ ദുആ നടന്നിട്ടുണ്ട് എന്ന് പേരോട് പറഞ്ഞത് വേണമെങ്കിൽ ഇവിടെ കാണിക്കാൻ കഴിയും. എന്നതുപോലെ ആ ദുആന്റെ ഉത്തരം ഫലിച്ചത് നിങ്ങൾക്കാണ് ഞങ്ങൾക്കല്ല എന്ന് പേരോടും പ്രസംഗിച്ച കേസറ്റ് ഇവിടെയുണ്ട്. അന്നൊക്കെ ദുആ ചെയ്തിരുന്നു മുഖം കെടുത്തണ എന്ന് പറഞ്ഞപ്പോൾ അതിന് ഇജാബത്ത് കിട്ടിയിരുന്നു. ആ ഉത്തരം കിട്ടിയപ്പോ നമുക്കെതിരായിരുന്നു എന്നൊക്കെ അന്ന് അവൻ പ്രസംഗിച്ചിട്ട് കൂട്ടിലങ്ങാടിയിൽ എത്തിയപ്പോഴേക്ക് അവൻ പിന്നെ കോലം മാറി. പിന്നെ ഇവിടെ വന്നിട്ട് കണ്ണിയത്ത് അങ്ങനെ പറയൂല. കാരണം അല്ലാഹുവിന്റെ റസൂല് ഒരാളുടെ മുഖം കെടാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ ഇബാറത്ത് വായിക്കുമ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നു. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിനക്ക് അങ്ങനെ തന്നെയാണ്. ഇക്കാലം അത്രയും സംഭവിച്ചത് ഹസ്രജി ഒരു മുടിയുമായി വന്നപ്പോ ആ മുടി ഇവിടെ കൈമാറുന്നുണ്ട്. ഹസ്രജി അവന്റെ വാപ്പയെ പറഞ്ഞു, വാപ്പയുടെ വാപ്പയെ പറഞ്ഞു. അങ്ങനെ പിതാക്കന്മാരുടെ പരമ്പര വായിച്ചപ്പോ ആ നസബയെക്കുറിച്ച് അന്ന് നീ പറഞ്ഞത് അത് സനദാണ് എന്നാണ് എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികൾ പറഞ്ഞു. എടോ അത് സനദല്ലോ, നസബയല്ലേ. അപ്പോൾ പിന്നെ അല്പം ആലോചിച്ചപ്പോൾ ശരിയാണ്, എസ് കെ എസ് എഫ് എന്റെ പിന്നിൽ നിൽക്കുകയല്ലാതെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോ കുറ്റിയാടി പോയിട്ട് നീ തന്നെ തിരുത്തി പറഞ്ഞു അത് നസബയായിരുന്നു എന്ന്. ഇതാണ് ഇതിന്റെ എല്ലാ സമയത്തുള്ള സ്വഭാവം. പക്ഷേ ഈ സ്വഭാവം അവിടെ മാത്രമല്ല, അത് എല്ലാ ഘട്ടത്തിലും കാണുന്നതാണ്. ഇവിടെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് വ്യക്തിപരമായി ഒരു മനുഷ്യന്റെ മുഖം കെടരുത് എന്ന് പറയുന്ന ഒരു ഭാഗത്തെ നീ അടർത്തിയെടുത്തു. കണ്ണിയത്ത് ഉസ്താദ് ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുഖം കെടാൻ വേണ്ടി കൊതിച്ചവരല്ല, അതിനുവേണ്ടി ആഗ്രഹിച്ചവരല്ല, അതിനുവേണ്ടി ദുആ ചെയ്തവരല്ല. അതേ സമയത്ത് മഹാന അടക്കമുള്ള മഹാനതന്മാരാകുന്ന അരിഫികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പടുത്തുയർത്തി പരിപാലിച്ച് കൊണ്ടുവരുന്ന ആ ഒരു നല്ല ദീനി സംവിധാനത്തെ തകർത്തു കളയാൻ വേണ്ടി അതിശക്തമായ പ്രവർത്തനം എ പി അബൂബക്കർ മൗലവിയും അദ്ദേഹത്തിന്റെ അനുയായികളും ഇവിടെ നടത്തിയപ്പോ കോടതിയിൽ കേസ് ഫയൽ ചെയ്തുകൊണ്ട്
രാജ്യത്തിന്റെ നിയമം മറികടന്നുകൊണ്ട് പ്രവർത്തിക്കാത്ത സമസ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേ വന്നു കഴിഞ്ഞാൽ, പെർമിഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പരിപാടി നടത്തുന്ന പ്രവർത്തനമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ദീനിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടി ഉത്സിതമായ ശ്രമം നടത്തിയപ്പോ അള്ളാഹുവിന്റെ ദീനിനോടുള്ള അടങ്ങാത്ത ആവേശം, ദീനിന്റെ ശത്രുക്കളോടുള്ള അതിശക്തമായ മതപരമായ വെറുപ്പ്, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ദീനിന്റെ ശത്രുക്കൾക്കെതിരെ മഹാനാകുന്ന കണ്ണിയെ പ്രസാദ് പ്രതികരിച്ചപ്പോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുഖം കെടാൻ വേണ്ടി ദുആ ചെയ്യണ്ട എന്ന് പറഞ്ഞ ഒരു വാക്കിന് നീ എന്തിനാണ് ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്തത്? കണ്ണിയത്ത് ഉസ്താദിന്റെ വാക്ക് മലയാളം പൊന്നക്ക് തിരിഞ്ഞിട്ടില്ല, അറബി പിന്നെയല്ലേ, റമീർ പിന്നെയല്ലേ എന്നൊക്കെ തിരിഞ്ഞു, മലയാളം തിരിഞ്ഞിട്ടില്ല. മുഖം എന്ന വാക്കിന്റെ അർത്ഥം മിനിമം ശബ്ദ താരാവലിയെങ്കിലും ഒന്ന് വായിച്ചിട്ട് പഠിക്കണോ, അപ്പോൾ നിനക്ക് കാണാൻ കഴിയും. കടന്നുപോയ 25 വർഷത്തിനിടയിൽ എ പി വിഭാഗത്തിന്റെ മുഖം കടൽ, പി പി ചന്ദ്രശേഖരന്റെ മുഖം വെട്ടിനുറുക്കിയതുപോലെ മുഖം ഇവിടെ നഷ്ടപ്പെട്ടു പോയി എന്നോ മുഖം വികൃതമായി എന്നോ അതിനർത്ഥം ഞങ്ങൾ പറയുന്നില്ല. 25 കൊല്ലം മുഖം വിനുക്കാൻ തങ്കഭസ്മം കഴിച്ചുകൊണ്ട് വർഷത്തിൽ ഒഴിച്ചിൽ നടത്തിയിട്ട് ശരീര സൗന്ദര്യം ഉണ്ടാക്കാൻ വേണ്ടി കർക്കിടക മാസത്തിലെ ഒഴിച്ചിലൂടെ ശാരീരിക സൗന്ദര്യം ഉണ്ടാക്കുന്ന എ പി യും ശ്രദ്ധിക്കട്ടെ. ഞങ്ങൾക്കറിയാം 25 കൊല്ലത്തിനിടയിൽ നിങ്ങളുടെ ഈ ഫേസ്, ഈ മുഖം, ആ മുഖം വികൃതമായിട്ടില്ല. ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഇവർക്കെതിരെ ദുആ ചെയ്തതിനു ശേഷം എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നത് 25 കൊല്ലത്തെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം. ആ പ്രാർത്ഥനയുടെ പരിശുദ്ധമായ ഇജാബത്ത് ബോധ്യമായത് അവരെ മുഖത്തിന് ചുളിവ് വന്നു എന്നല്ല, വയസ്സ് കൂടിയിട്ടും ചുളിവ് കൂടാതെ നടക്കുന്ന സൗന്ദര്യമുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ മുഖം കടൽ അല്ല ഈ പറയുന്നത്. മലയാള ഭാഷയിൽ ശബ്ദ താരാവലിയെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് മുഖം എന്ന വാക്കിന് അർത്ഥം വായിക്കുമ്പോൾ കണ്ണിയത്ത് ഉസ്താദൊക്കെ ഇത്ര വലിയ ഭാഷാ പണ്ഡിറ്റായിരുന്നോ എന്ന് ഞാൻ ഇന്ന് ആലോചിച്ചു പോയിട്ടുണ്ട്. ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു സംഘത്തിന്റെ, ഒരു ശക്തിയുടെ മുന്നേറ്റത്തെ ക്ഷയിപ്പിക്കുന്ന വാക്കായിരുന്നു അത്. നാലാളമ്പിൽ തല ഉയർത്തി നിൽക്കാൻ കഴിയാത്ത ഒരു ഘട്ടം മുഖമുണ്ടെന്ന് പറയുന്നവർക്ക് മാന്യന്മാരമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. ഇവർ ഉണ്ടാക്കിക്കൊടുത്തത് എന്തൊക്കെയായിരുന്നു? സ്വന്തം മക്കളോട്, സ്വന്തം അനുയായികളോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ നാണിച്ചുപോയ നിങ്ങളുടെ മുഖം കടൽ എന്തായിരുന്നു ഞങ്ങൾക്കറിയാം.
ഇത് മഹാനാകുന്ന കണ്ണിയത്ത് ഷാബ് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പറഞ്ഞതായി. എന്നാൽ പിന്നെ കണ്ണിയത്ത് ഞങ്ങൾ ആളാണ് എന്ന് പറഞ്ഞവരോട് ഒരു വാക്ക് പറയട്ടെ, 1990 നിങ്ങൾ ഒരു സമസ്തം ഉണ്ടാക്കിയിട്ടുണ്ട്. പേരോട് നീ ഇവിടെ വരണം, ചെലവ് ഞങ്ങൾ വഹിക്കാം, നീ നേർക്കുനേരെ സംസാരിക്കാൻ തയ്യാറാവണം, എന്നിട്ട് ചില ചരിത്രങ്ങൾ ഇവിടുത്തെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. കഥ അറിയാതെ നീ ആടരുത്, നിന്റെ ആട്ടം നിന്റെ കോമാളിത്തരം ഈ കേരളത്തിൽ പാപപ്പെട്ട എത്രയോ ആളുകളുടെ ഈമാൻ നശിപ്പിച്ചിട്ടുണ്ട്. നിരവധി ദാക്കിനിയങ്ങളെ ഒരിക്കലും നീ മുടക്കിയിട്ടുണ്ട്. നിരവധി സ്വാലിഹ്യങ്ങൾക്ക് നേരെ നീ ആക്ഷേപം നടത്തിയിട്ടുണ്ട്. നിരവധി ഔലിയാക്കളെ നീ അതിശക്തമായി ആക്ഷേപിച്ചിട്ടുണ്ട്. നീ മതത്തിന്റെ പേരിൽ ആയതോലിയിട്ട് അതീസോലിയിട്ട് പ്രമാണങ്ങൾ മുഴുവനും മാറ്റിവെച്ചിട്ട് ഒരു വിഷയത്തിനും സന്ധി വേണ്ട എന്ന് പറഞ്ഞിട്ട് സാക്ഷാൽ വഹാബിയേക്കാൾ നീ ഇവിടെ ഒരുപാട് മതകാര്യങ്ങളോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ജനങ്ങൾക്കു മുമ്പിൽ തുറന്നു പറയേണ്ടതുണ്ട്. സംശയങ്ങൾ തീർത്തു കൊടുക്കണമെങ്കിൽ നീ ഇവിടെ വീണ്ടും വരേണ്ടതുണ്ട്. അതിനാണ് പറയുന്നത്, കണ്ണിയത്ത് ഞങ്ങൾ ആളാ എന്ന് നീ പറഞ്ഞില്ലേ, കണ്ണിയത്ത് മഹാനാണ് എന്ന് നീ പറഞ്ഞില്ലേ. 1990 നിന്റെ നേതാക്കൾ ഇവിടെ പുതിയ സമസ്ത ഉണ്ടാക്കി, ഉള്ളാടനെ പ്രസിഡന്റാക്കിയിട്ട് APL ജനറൽ സെക്രട്ടറി ആക്കിയിട്ട് ഒരു പുതിയ സമസ്ത ഉണ്ടാക്കിയില്ലേ? അന്ന് കണ്ണിയത്ത് ഉസ്താദ് ഹയാത്തിലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. മഹാനാണെങ്കിൽ, ആരിഫാണെങ്കിൽ, വലിയാണെങ്കിൽ, സോലിഹാണെങ്കിൽ, പണ്ഡിതാണെങ്കിൽ, എന്തേ നിന്റെ നേതാവ് കണ്ണിയത്ത് ഉസ്താദിനെ നിങ്ങൾ ഉണ്ടാക്കിയ മുസാവറിൽ എടുക്കാതെ പോയി? ഒന്ന് പറ, ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ പിന്നെ ഞങ്ങളാണ്. ഇപ്പൊ കാളമ്പാടി ഉസ്താദ് വഫാത്താകുന്നവരെ ഇവർക്ക് എന്തായിരുന്നു? വഫാത്തായി കഴിഞ്ഞപ്പോഴേക്ക് ആദ്യം കാക്ക തന്നെ വന്നു നോക്കി ഇവിടെ ഒന്ന് കാണാൻ പറ്റുമെന്ന് അല്ലേ? നോക്കിയില്ലേ? ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് കാളമ്പാടി ഉസ്താദ് മഹാനാകും. അല്ല കാക്കട്ടെ, നമ്മളൊക്കെ ഇനി മഹാനായിത്തീരും. എനിക്കറിയില്ല, ഇവരെ ദൃഷ്ടിയിൽ ഒരാൾ മഹാനായി കഴിഞ്ഞാൽ, ഇവരെ ദൃഷ്ടിയിലൊക്കെ ഒരാൾ മഹാനായി കഴിഞ്ഞാൽ അള്ളാഹുന്റെ ദൃഷ്ടിയിൽ പിന്നെ എന്താകും? ലോകത്തൊരു നല്ല മനുഷ്യനും ഇവരുടെ ദൃഷ്ടിയിൽ നല്ലവരല്ല. മഹാനാകുന്ന ശൈഖുന തിരുപ്പഞ്ച് ഉസ്താദിനെ ഇവർ ആക്ഷേപിച്ചില്ലേ? മഹാനാകുന്ന ശൈഖുന അരിമ്പ്ര ഉസ്താദിനെ ആക്ഷേപിച്ചില്ലേ? അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ സ്വകാര്യതയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ ഇഖാഇനെ മാത്രം കൊതിച്ചുകൊണ്ട് ബാക്കിരിയങ്ങളായി ജീവിച്ച എത്രയോ മഹാന്മാരെ ഈ ഫാസിഖുകൾ ആക്ഷേപിച്ചില്ലേ? അവർക്ക് എന്തും ചെയ്യാം. പിന്നെ അവരെ ദൃഷ്ടിയിൽ ആരാണ് മഹാൻ? അവരെ ദൃഷ്ടിയിൽ ആരാ? നരേന്ദ്രമോദിയാണോ ഇവരെ ദൃഷ്ടിയിൽ മഹാൻ? ഇൻഷാല്ലാ ഞങ്ങൾക്ക് ചിലതൊക്കെ ഇവിടെ പറയേണ്ടി വരും, അതൊക്കെ ഇൻഷാല്ലാ ഞങ്ങൾ മാറ്റിവെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന വിഷയം മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സറബുള്ള ചെയ്ത് 1993 സെപ്റ്റംബർ 20 ലോകത്തോട് ഇവിടെ പറഞ്ഞത്. 1990 സെപ്റ്റംബർ 20 ഈ 93 സെപ്റ്റംബർ 20 വിട പറഞ്ഞ കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിപ്പുള്ള കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പദവിയിൽ തന്നെയായിരുന്നു കണ്ണിയത്ത് ഉസ്താദ്. എടോ പേരോടെ നിനക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നു. ഞങ്ങൾക്കറിയാം മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദിന് 26 വയസ്സുള്ള സമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലേക്ക് ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ വരക്കൽ തങ്ങളെ പോലെയുള്ള പണ്ഡിതന്മാർ എടുത്തിട്ടുണ്ട്. ആ മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദ് 1926 സമസ്തയുടെ അമരത്തിൽ വന്നു, 67 പ്രസിഡന്റ് പദവിയിൽ വന്നു, 93 ലോകത്തോട് വിട പറയുന്ന ആ സെക്കൻഡ് വരെ സമസ്തയുടെ പ്രസിഡന്റായിരുന്നു മഹാനാകുന്ന വലിയുള്ളാഹി കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സുബ്ഹാനഹു വതആല മരിക്കുന്നത് വരെ പ്രസിഡന്റ് പദവിയിലായിരുന്നു. ഇത് ഞങ്ങൾ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിൽ റബ്ബിന്റെ മുമ്പിൽ പറയും. ഇത് എല്ലാ സ്വാലിഹ്യങ്ങളും അംഗീകരിച്ചതല്ലേ? എന്നാൽ കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിപ്പുള്ള സമയം ആ മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദിന്റെ ആ റഈസ് എന്ന് പറയുന്ന പദവി, ആ പ്രസിഡന്റ് എന്ന് പറയുന്ന പദവി അംഗീകരിക്കാത്തവൻ നീയും നിന്റെ നേതാക്കളുമാണ്. 1991, 1992, 1993 നീ അംഗീകരിച്ചില്ല. ആ കണ്ണിയത്ത് ഉസ്താദ് ഇവിടെ തലോടിക്കൊണ്ട് വളർത്തിവന്ന ഇസ്ലാമിക വിദ്യാഭ്യാസം പോലെ നീ അംഗീകരിച്ചില്ല.
മഹാന്മാരാകുന്ന പാണക്കാട് സാധാതുക്കൾ, ആ സാധാതുക്കൾ ഇവിടെ മാസമർപ്പിച്ചപ്പോ പേരോടി ഇവിടെ വന്ന് പാണക്കാട് സാധാതുക്കളെ പുകഴ്ത്തി പറഞ്ഞില്ലേ? ഒരു കാര്യം നീ മനസ്സിലാക്കി, 1997 പാണക്കാട് സാധാതുക്കൾ കോഴിക്കോട് വലിയ കാണി മുഗ്മിനീയങ്ങളാകുന്ന കാലിമാർ. മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ, മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇവിടെ കാര്യങ്ങൾ പറയുന്നവർ, മാസം കാണാതെ പോയാൽ 30 പൂർത്തീകരിക്കുന്നവർ, ഈ സത്യസന്ധമായ നിലപാടിൽ മാത്രം പോകുന്ന എവിടെയെങ്കിലും ഒരു വീഴ്ച മാസം ഉറപ്പിക്കുന്ന വിഷയത്തിലോ കലാഇന്റെ പരിധിയിൽ വരുന്ന ഭാഗത്തോ പാണക്കാട് സാധാതുക്കൾക്ക് അതുപോലത്തെ കാളിമാർക്ക് സംഭവിച്ചിട്ടില്ല. എന്നാൽ ആ കാളിയാകുന്ന സയ്യിദ് മുഹമ്മദിന് ശിഹാബ് തങ്ങൾക്ക് നിങ്ങൾ ആലോചിക്കണം. ബഹുമാനപ്പെട്ടവർ, മാസം കാണാത്തത് കാരണം റമദാൻ ശരീഫ് 30 പൂർത്തീകരിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. കോഴിക്കോട് വലിയ കാദി പ്രഖ്യാപിക്കുന്നു, കേരളത്തിലെ ബഹുഭൂരിപക്ഷം കാദിമാരൊക്കെ പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് ഷാർജയിൽ വെച്ച് ഒരാൾ മാസമർപ്പിച്ചു, ഷാർജയിൽ വെച്ച് ഒരാൾ മാസമർപ്പിച്ചു. മഹാനാകുന്ന നാട്ടിക ഉസ്താദനം പറഞ്ഞു, മറക്കുന്നു ഇവിടെ കാളിയാണെങ്കിൽ പിന്നെ അവിടെ പോയിട്ടാണ് മാസമർപ്പിക്കേണ്ടത്. ഫുഖഹ ഇന്റെ ഇബാറത്ത് സഹിതം ഒരു കാലിപ്പണിക്ക് പോകുന്നതിന് മുമ്പ് ഓതി പഠിക്കേണ്ട പാഠം അങ്ങ് ഓതി കൊടുത്തപ്പോ വേഗം ടിക്കറ്റ് ഒക്കെ ആക്കിയിട്ട് അദ്ദേഹം ഇവിടെ വന്നു, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ്. എന്നിട്ട് ആ കള്ളക്കളിയിലൂടെ അന്ന് കാന്തപുരം ഉറപ്പിച്ച മാസപ്പിറവിയില്ലേ, ആ മാസപ്പിറവിയെ ന്യായീകരിച്ചുകൊണ്ട് നാലകത്തുള്ള കാദി എന്ന് പറഞ്ഞ് കോഴിക്കോട് നാലകത്ത് നിന്ന് പോയ കാദിയെയും സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചു പോയ തങ്ങളെയും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ട് പ്രസംഗിച്ചവനാണ് പേരോട് അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നവരുന്നു. അന്ന് ബഹുമാനപ്പെട്ട കാദിമാർക്കതിൽ പ്രസംഗിച്ചവനാണ്. നിങ്ങളെ കോഴി കൂവിയില്ലെങ്കിലും നേരം വെളുക്കുമെന്ന് മുതലക്കുളത്ത് വെച്ച് കൂവിയവനാണ് ഇവൻ. എന്നിട്ട് ഇവിടെ വന്നിട്ട് പാണക്കാട് സാധാതുക്കളെ മഹത്വം പറയുന്നത്, ആരെങ്കിലും ഒരു പത്രത്തിന്റെ മുഖചിത്രമായി പാണക്കാട് സാധാതുക്കളെ തല വെട്ടിപ്പൊളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, തല കീഴായി മറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ കീഴാഴി മറിച്ച് കൊടുത്ത് ഞങ്ങൾ ഉത്തരവാദിയല്ല, അത് കച്ചവട തൽപരരാകുന്ന ആളുകളാണ് എന്ന് പറഞ്ഞത്, ആരാണ് കച്ചവട തൽപരൻ? ഒന്ന് എ പി അബൂബക്കർ മൗലവി ഇല്ലേ? അദ്ദേഹത്തിന്റെ താല്പര്യമായിരുന്നു സെൻസിംഗ് അല്ല എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെയായിരുന്നു അന്ന് അതിലെ എല്ലാ പദവിയിലും ഇരുന്ന ആളുകൾ, അവർ തന്നെയാണ് എഴുതിയത്. എന്നിട്ട് ഇപ്പൊ പറയാ, ഞാൻ അന്നേ അത് എതിർത്തിട്ടുണ്ട്, അന്നോളോ നിന്റെ കൂടെ ഞാനുണ്ടായിരുന്നു, നീ എതിർത്തിട്ടില്ല, നീ എതിർത്തിട്ടില്ല. ഇന്ന് ഇവിടെ വന്നിട്ട് പാണക്കാട് സാധാതുക്കൾ അംഗീകരിക്കുന്ന ഒരു പ്രദേശത്ത്, കണ്ണിയത്ത് സ്ഥാപനം ബഹുമാനിക്കുന്ന ഒരു പ്രദേശത്ത് വന്നിട്ട് എന്തിനാണ് ഈ മലക്ക് മലിച്ച്? ഇതാണ് ഞാൻ പറയുന്നത്, നിന്റെ ഈ കാപട്യം ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. കാരണം നീ കപടനാണ്, നീ മുനാഫിക്കാണ്, നീ ഫാസിഖാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടില്ല എങ്കിൽ സാധാരണക്കാരാകുന്ന കുട്ടികൾ തെറ്റിദ്ധരിച്ചു പോകും. ആരെങ്കിലും നാളെ ഇവിടെ വന്നിട്ട് ഞാൻ നബിയാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നബിയുടെ ഇന്നാലിന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തുവന്ന ഒരു ഖലീഫയാണ് എന്ന് പറഞ്ഞാൽ, അവിടെ സമിതി ചോദിക്കാനും പാടില്ല, അടിരേഖ ചോദിക്കാനും പാടില്ല, അതിന്റെ പ്രമാണം ചോദിക്കാനും പാടില്ല, നബിയിലേക്ക് ചേർത്തി പറഞ്ഞാൽ പിന്നതങ്ങ് അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരാകുന്ന കുട്ടികൾ അവരെ വിവരം കുറഞ്ഞാൽ അവർ പഴച്ചു പോകും. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ സഗൗരവം പറയേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ എന്റെ സംസാരം ഇവിടെ ചുരുക്കുകയാണ്. ഇവിടെ മുജീബ് ഫൈസിപ്പൂരോട് സംസാരിക്കാനുണ്ട്, അതുപോലെ നേതാക്കന്മാർ പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. അവർ വിശദമായി വിശാലമായി ക്ലിപ്പ് സഹിതം തന്നെ നിങ്ങൾക്ക് വേണ്ടതൊക്കെ കാണിച്ചു തന്നുകൊണ്ട് പ്രസംഗിക്കും. ഒരു കാര്യം എന്റെ നല്ലവരാകുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയട്ടെ, അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിഷ്കളങ്കമായ ഒരു മഹബ്ബത്ത് നമ്മുടെ കൽബിൽ വരണം. അപ്പോൾ അവിടുത്തെ ഖലീഫമാരോടുണ്ടാകും, അവിടുത്തെ സുഹാബത്തിനുണ്ടാകും, അസുഹാബുൽ ബദറിനോടുണ്ടാകും, മശായിഖുമാരോടുണ്ടാകും, ഔലിയാക്കളോടുണ്ടാകും. ഭൗതിക ലോകത്തോടല്ല നമുക്ക് മഹബ്ബത്ത്, ഈ ആത്മീയ ലോകത്തോടാണ്.
എന്നാൽ ഈ സമയത്ത് നമ്മുടെ പേരിൽ ആരോപണം, നാം ഇവിടെ ഷഹർ മുബാറക്കിനെ ആക്ഷേപിക്കുന്നവരാണ് എന്നല്ലേ. എന്നാൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുബാറക്കായ ഷഹർ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടില്ല എങ്കിൽ പോലും ലോകത്ത് എവിടെയെങ്കിലും ഷഹർ മുബാറക്കുണ്ടോ അതിന്റെ ബറക്കത്ത് കൊണ്ട് ദുആ ചെയ്യാൻ, അതിന്റെ ബറക്കത്ത് വെച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഒരൊറ്റടിമേന്റ് ഷഹർ മുബാറക്കാവണമെന്ന് ഇത്രയേ ഉള്ളൂ. ഇതേ കാളമ്പാടി ഉസ്താവ് പറഞ്ഞിട്ടുള്ളൂ, ഇതേ മഹാനാകുന്ന ഹൈദരലി തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഇതേ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ, ഇതേ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ മുഅ്മിനീങ്ങളാകുന്ന ഈ പ്രവർത്തകന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ നാം ഷഹർ മുബാറക്കിനെ എതിർക്കുന്നവരാണ് എന്ന് പറഞ്ഞില്ലേ, ആശാറുകളെ എതിർക്കുന്നവരാണ് എന്ന് പറഞ്ഞില്ലേ. അബൂദാബിയിലെ ഒരു ഹസ്റജി ഫാമിലി, ഔസ് ഹസ്റജ് കേട്ട് പരിചയമുള്ളതുകൊണ്ട് അൻസ്വാറുകളിൽ പെട്ടവരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഹുബ്ബുൽ അൻസ്വാരി മിനൽ ഈമാൻ എന്ന് പറഞ്ഞ് അൻസ്വാറുകളെ കൂട്ടത്തിൽ ഔസ് ഹസ്റജ് ഉണ്ട് എന്ന് പറഞ്ഞ് അതിൽപ്പെട്ട ഹസ്റജ് എന്നൊക്കെ പറഞ്ഞ് ഈ അഹമ്മദ് ഹസ്റജ് എന്ന് പറയുന്ന അബൂദാബിയിലെ എല്ലാ ആളുകളും വെറുത്തിട്ടുള്ള ഒരു മനുഷ്യൻ. ആ ഒരു മനുഷ്യനെ ഇവർ വലിയ മഹാനായി ചിത്രീകരിച്ച് അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് പറയുന്നത്. അവസാനം ഇവർ കെണിയൊപ്പിക്കുന്ന എന്താണോ, മുടി കൊണ്ടുവന്നതിന്റെ പിറ്റേ ദിവസം ഹസ്റജിയെ വല്ല പറഞ്ഞു പാണക്കാട്. അങ്ങനെ അഹമ്മദ് ഹസ്റജി പാണക്കാട് വന്നു. എന്റെ വാപ്പണ്ട എന്റെ കാലത്ത് ഇവിടെ നിങ്ങളെ വാപ്പാനെ കാണാൻ വന്നിരുന്നു, അതുകൊണ്ടാണ് ഞാനും വന്നത് ഇപ്പം പറഞ്ഞു. ഇപ്പൊ ഒരു പാത്രം കൊണ്ടുവന്നു കൊടുത്തു. അപ്പോഴും പിറ്റേന്ന് നേരെ അഹമ്മദ് ഹസ്റജിയെ പാണക്കാട്ടേക്ക് പറഞ്ഞു. ഇതെന്തിനാണ്, പാണക്കാട്ടത്ത് വരാറുണ്ടല്ലോ, ആ ആളാണ് ഈ പാത്രം തന്നത് എന്ന് പറയാ. അതിനാണ് ഞാൻ മുനവ്വറിലെ ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട ബഷീറിലെ ശിഹാബ് തങ്ങളും അവരായിരുന്നല്ലോ കൊടപ്പനക്കൽ ഈ ഹസ്റജി കയറി വരുമ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നത്. ഞാൻ ഇന്ന് അവരോടൊന്നിച്ചായിരുന്നു ഉച്ചക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ തുറന്നു പറഞ്ഞു, ബാപ്പയുള്ള കാലത്ത് ഞങ്ങളെ പഠിപ്പിച്ചൊരു ശീലുണ്ട്, ഇവിടെ വരുന്ന ഒരാളെയും ആട്ടി ഓടിക്കാറില്ല. അവർക്ക് കഞ്ഞി കൊടുക്കും, ചായ കൊടുക്കും, ഭക്ഷണം കൊടുക്കും. രാവിലെ വിളിച്ചിട്ട് അഹമ്മദ് ഹസ്റജിക്ക് വേണ്ടി ഒരാൾ ചോദിക്കുകയാണ്, ഇന്ന് അഹമ്മദ് ഹസ്റജി ഒന്ന് നിങ്ങളെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അണ്ട് വരട്ടെ. വരണ്ടെന്ന് പറയാൻ പറ്റും. ഈ കെണി ഒപ്പിച്ചുണ്ടാക്കിയിട്ട് സാധാരണക്കാരെ പിന്നെയും വഞ്ചിക്കാനാണ്. പള്ളി ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞ് പാണക്കാട് തങ്ങളെ കയ്യിൽ പോയി പണം വാങ്ങി, എന്നിട്ട് കാസർഗോഡ് പോയി ഇതേ എ പി പ്രസംഗിച്ചു, പാണക്കാട് തങ്ങൾ വരെ പള്ളി ഉണ്ടാക്കാൻ പൈസ തന്നു കഴിഞ്ഞു. പിന്നെ എന്തിനാ നിങ്ങൾ നോക്കി നിൽക്കുന്നത്, നിങ്ങളും നന്നോളും. ഇങ്ങനെ പാണക്കാട് സാധാത്തുക്കളെയും ഇവർ ചൂഷണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. പാണക്കാട് കുടുംബത്തിലേക്ക്, ആ തറവാട്ടിലേക്ക് പലരും കയറി വരാറുണ്ട്, പല മതക്കാർ കയറി വരാറുണ്ട്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് തന്നെ പലപ്പോഴും അവിടെ വിവിധ മതത്തിൽപ്പെട്ടവർ കയറി വന്ന് കണ്ടിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശവുമായി ബന്ധമില്ലാത്ത വിധഴി കക്ഷികൾപ്പെട്ട പല ആളുകളും അവിടെ കയറി വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. മതരംഗവുമായി ഒരു ബന്ധവുമില്ലാത്ത നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടെ കയറി വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ പച്ചക്കള്ളം പറയുന്ന ഒരുത്തൻ കഴിഞ്ഞ ദിവസം കയറി വന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അവിടെ യേശുദാസും വന്നിട്ടുണ്ട്, അവിടെ മമ്മൂട്ടിയും വന്നിട്ടുണ്ട്, അവിടെ മോഹൻലാലും വന്നിട്ടുണ്ട്, അവിടെ ഇന്നസെന്റും വന്നിട്ടുണ്ട്, അവിടെ പല കളിക്കാരും വരാറുണ്ട്, പല ആളുകളും വരാറുണ്ട്. അതൊക്കെ വന്നങ്ങനെ ഇറങ്ങിപ്പോകുന്നു എന്നല്ലാതെ അവിടെ സ്വീകാര്യതയുള്ളത് മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. അവരുടെ ആദർശം സുന്നത്ത് ജമാഅത്തിന്റെ കൂടെയാണ്. അവർ ആത്മീയതക്കൊപ്പമാണ്, അവർ സമസ്തക്കൊപ്പമാണ്, അവർ സംശയമായി തങ്ങൾക്കൊപ്പമാണ്. ഇതിനെ ശേഖിക്കാൻ നിങ്ങൾക്കും കഴിയില്ലല്ലോ. പിന്നെ അവിടെ വരുന്ന ആളുകൾക്ക് കട്ടൻ ചായ കൊടുക്കുന്നതും കഞ്ഞി കൊടുക്കുന്നതും പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ മർക്കസിന് പാനപാത്രം കൊടുത്ത, നബി തങ്ങൾ പിടിച്ച വെള്ളപാത്രം കൊടുത്ത ഹസ്റജിക്ക് പാണക്കാട്ട് സ്വീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുങ്ങണ്ട. ഇതൊക്കെ നിങ്ങളുടെ കാപട്യത്തിന്റെയും നിങ്ങളുടെ തട്ടിപ്പിന്റെയും ഭാഗമാണ് എന്ന് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്ത് വെക്കുന്ന മുഅ്മിനീങ്ങളെ ഞാൻ നബിയാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടവരല്ല. ഇത് നബിയുടേതാണ് എന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ ആണോ അല്ലേ പരിശോധിക്കാൻ ഇവിടെ വഴികളുണ്ട്. ഇതൊക്കെ സ്വീകരിച്ചിട്ട് മതി. അതേസമയത്ത് സ്വീകരിക്കാൻ പറ്റാത്ത വഴിയിലൂടെ അത് ഹദീസ് വന്നാലും അത് പാത്രം വന്നാലും അത് മുടി വന്നാലും
എന്തു വന്നാലും സ്വീകരിക്കാൻ പറ്റാത്ത വഴിയിലൂടെയാണ് എങ്കിൽ പിന്നെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട സംസ്ഥകളുടെ ജംഇയ്യത്തുൽ ഉലമ ശക്തമായ നിലപാടെടുക്കുന്നത്. അതുകൊണ്ട് ബറക്കത്തെടുക്കാൻ വേണ്ടി സനദ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അത് ഹുക്കുമിന് വേണ്ടി മാത്രമാണ് സനദ് ചോദിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ബറക്കത്തെടുക്കുന്നതിന്റെ ഹുക്കും എന്താണ് എന്ന് പറയണം. എന്നിട്ട് ഹുക്കുമിന് സനദുണ്ടോ ഇല്ല എന്ന് പറഞ്ഞാൽ വിഷയം വേഗം തിരിയുന്നതാണ്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നേതാക്കന്മാർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പൊരുത്തത്തിനായി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു കാര്യം എന്റെ നല്ലവരാകുന്ന സുന്നത്തുൽ ജമാഅത്തിന്റെ പ്രവർത്തകന്മാരോട്, നിങ്ങൾ ഇത്ര വലിയ ആവേശത്തോടൊക്കെ നിൽക്കുമ്പോ റോഡൊന്നും ബ്ലോക്ക് ആവരുത്. ഈ ഭാഗത്തൊക്കെ കുറച്ച് ഉള്ള സൗകര്യത്തിന് നിങ്ങൾ നിന്നാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ റോഡ് ബ്ലോക്കാക്കി പോകരുത്. വാഹനങ്ങൾ വേഗത്തിൽ പോയാലാണ് നമ്മളെ പ്രസംഗിക്കുന്ന ആളുകൾക്ക് സൗകര്യം ഉണ്ടാകും. ആളുകൾ ഇനിയും കൂടി കൂടി വരും എന്ന് നമുക്കറിയാം. അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ആവശ്യമാകുന്ന രൂപത്തിൽ സംഘാടകർ ഒരുക്കുന്നുണ്ട്. ഏതാണെങ്കിലും ഇത്ര മനോഹരമായ ഒരു സ്റ്റേജും ഒരു മൈക്കും സംവിധാനം ഒക്കെ ഉണ്ടാക്കി തന്നിട്ട് നിങ്ങൾക്കൊന്നും ഇതിൽ ഭാരമില്ല, അധ്വാനമില്ല, ഒന്നുമില്ലല്ലോ. അങ്ങനെ ഇരുന്നാൽ മതി, നേരാവുമ്പോ നിങ്ങൾക്ക് പതുക്കെ എണീറ്റിട്ട് പോയാൽ മതി. എന്നാൽ എന്റെ അനുജന്മാര് ഈ കുട്ടികളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചൊക്കെ സാമ്പത്തികമായ ചെലവുണ്ടാവും. എല്ലാ ചെലവും നിങ്ങൾ മുഴുവനുടെ ഏറ്റെടുക്കൊന്നും വേണ്ട. ഒരു 100 രൂപയൊക്കെ എല്ലാരും കൊടുത്താൽ മതി അല്ലേ കാലാവസ്ഥ? ഒരു 100 രൂപ എല്ലാരും കൊടുത്താ പോരെ. അള്ളാഹു പറക്കത്തെയട്ടെ. അള്ളാഹു പെട്ടെന്നുണ്ടായ പരിപാടിയില്ല. അപ്പൊ 100 രൂപയൊക്കെ എല്ലാവരും കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാവരും ഉദ്ഘാടനം ചെയ്യാൻ തന്നെ ഏൽപ്പിച്ചു. ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ ആളൊന്നുമല്ല. ഒരു കാര്യം, ഒന്ന് എല്ലാവരും ഒന്ന് ഇരിക്കുന്ന കസരിൽ നിന്ന് ഒന്ന് എണീറ്റിക്ക്. എന്നിട്ടാരും വരണ്ട, സീറ്റ് ഒഴിവാക്കണ്ട. ശംസുൽ ഉലമായി തങ്ങളെ പേരിൽ ഫാത്തിഹ നമ്മൾ ഓതുക. ഷെയ്ഖുനായിക്കോട്ടെ ഉദ്ഘാടനം ചെയ്യുന്നത്, നമ്മളല്ല. ശംസുൽ ഉലമ ഉദ്ഘാടനം ചെയ്തോട്ടെ. ആ ഫാത്തിഹ ഓതുന്ന സമയത്ത് ശംസുൽ ഉലമയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കി ഈ ദീനി സംവിധാനം പൊളിക്കാൻ വരുന്ന ഈ കൗമില്ലെന്ന് ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ന് മനസ്സ് കരുതിയിട്ട് ഒരു 100 രൂപ എടുത്ത് എല്ലാവരും കൈപിടിക്കും ചെയ്യാം. എന്നിട്ട് കുട്ടികൾ ബക്കറ്റേറ്റം വരുമ്പോ ആ ബക്കറ്റും ഇട്ടുകൊടുത്താൽ മതി. ഫാത്തിഹ ഓതിക്കോ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സ്സിറാത്തുൽ മുസ്തഖീം. സ്സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലല്ലാലീൻ. ആമീൻ. അള്ളാഹു സംശയകുലമായി തങ്ങളെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുമാറട്ടെ. ബിസ്മില്ല. ഒരു സഹോദരൻ 500 രൂപ കൊടുന്നിട്ട് നമ്മളെ പരിപാടിക്ക് സഹായം അർപ്പിച്ചിട്ട് അള്ളാഹു ഈമാൻ സലാമത്തിലാക്കുമാറാവട്ടെ. നമുക്ക് ഈമാനാണ് തഖ്‌വയാണ് ഇഖ്‌ലാസാണ് നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത്. അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.